യെസ് ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ദുബായ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ദുബായ് എയർപോർട്ടിൽ നിന്ന് വെളിയിലിറങ്ങി അമ്പോണിച്ചി, ഉനീസ്കായും അസർണച്ചിയാണ് ഫ്രണ്ടിൽ പോകുന്നത്. എന്നിട്ട് ഞാനും അസർണച്ചിയും അമ്പോണിച്ചിയും കൂടെ ഒരു കാറിൽ, ബാക്കിയുള്ളവർ ഉനീസ്കായുടെ വണ്ടിയിൽ ഉനീസ്കായുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോയ ടൈം ദുബായ് കാണാനായിട്ട്. എന്താ പറയുക, ഇവർ ഉനൈസൊക്കെ ഷാർജയിലാണ് നിൽക്കുന്നത്. ഇച്ചിരി അങ്ങോട്ടേക്ക് മാറി കഴിയുമ്പോൾ ദുബായ്. അപ്പോൾ എനിക്ക് ഷാർജയിൽ നിൽക്കാൻ പറ്റി, ദുബായിൽ നിൽക്കാൻ പറ്റി. യെസ്, അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഉനൈസ്കാടൊക്കെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. റൂമിൽ നിന്നല്ല, സോറി, ഹോളിൽ നിന്നുള്ള വ്യൂ ആണ് പുറത്തേക്ക്. യെസ്, അപ്പം നമ്മൾ ഇവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കണം. നമ്പർ ഇവിടെ ഒരു ടേബിളുണ്ട്. ഇങ്ങനെ എങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ പെട്ടിയിരിപ്പുണ്ട്. ഇവിടെ എല്ലാവരുടെ ഷൂ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉനീസ്കാടെ വർക്കുകളാണോ ഉനീസ്ക? ഇത് ഞാൻ ഇപ്പോഴാ കാണുന്നത്. ഇത് ഞാൻ ഇപ്പോഴാ കാണുന്നത്. ഞാൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായിട്ട് ശ്രദ്ധിച്ചില്ല. ആനയുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ്. മുത്തുമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കാണുന്നത് ടോയ്ലറ്റാണ്. ഇവിടെ ആളുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് റൂമുണ്ട്. റൂമിൽ കയറാം. ഇതിപ്പോൾ കുളമായിട്ട് കിടക്കുവാണ്. വേറെ റൂം. ഇവിടെ ഉടുപ്പെല്ലാം ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ മീനാണ്. കണ്ടോ, ഇതാണ് ഇവർക്ക് ഇവിടെ നിന്നുള്ള വ്യൂ. അടിയിലേക്കൊക്കെ കാണാം. ഇവിടെ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാണ്. ക്യാമറയിൽ അത്ര എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല, കാരണം ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. യെസ്, നമ്മളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ് അടുക്കള. അടുക്കള നല്ല രസമുള്ള അടുക്കള. അവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കഴിക്കുക. ഇതാ. അപ്പോൾ ഇനി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അമ്പോണച്ചിയുടെ വീട്ടിലേക്കാണ്. അമ്പോണച്ചി അസർണച്ചിക്ക് നിൽക്കുന്ന വീടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നീന്താനൊക്കെ ആയിട്ട് നമ്മൾ പോകുന്ന, പിന്നെ വീടും കണ്ടിട്ടില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന. യെസ്, അതുണ്ട്. അത് ഞാൻ മറ്റേ ഇംഗ്ലീഷിനെ കണ്ടല്ലോ. I see that. A young man. ഇതെവിടെ പോയത്? എൻ്റെ ഉള്ളിലാ? ഓക്കെ. ഈ ഡ്രസ്സ് മാറത്തില്ലേ? പോവാൻ റെഡി ആവണ്ടേ? ശരി, പിന്നെ കാണാം. ബൈ ബൈ.
ആ നിങ്ങളൊക്കെ ഒരു യൂട്യൂബില് അത് കുറച്ചുണ്ട് പിന്നെ ബാക്കി ഇച്ചിരി ഉണ്ട് പോണതൊക്കെയാണ് പോവാണേ ശരി ടാറ്റാ എപ്പോഴെല്ലാം കാണാം അത് കുഴപ്പമില്ല ഇവിടെ ഇട്ടാന്ന് മനസ്സിലായി അപ്പോൾ നമ്മൾ ബുർജ് ഖലീഫയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ദുബായ് മോളൊക്കെ കണ്ട് ബുർജ് ഖലീഫയൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നു. എൻ്റെ അടുത്ത് കുറേ ക്ലിപ്സ് ഉണ്ടായിരുന്നു, ഒക്കെ പോയി. എങ്ങനെ പോയി എന്ന് എനിക്കറിയത്തില്ല, സ്പേസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാവാം. സോ ഈ വീഡിയോ വെച്ച് എൻഡ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ. നമ്മൾ ബുർജ് ഖലീഫ കണ്ടു, ദുബായ് മോളൊക്കെ കറങ്ങി അത്യാവശ്യം. ഓക്കെ ബൈ.